അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കായിരുന്നു. പിന്നെ കാക്കു തിരിച്ച് ഖത്തറിലേക്ക് പോയി. അതിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ നേരം വൈകിയത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ട്രിപ്പ് പോയിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് നമുക്കൊരു കാറ് എടുക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പം അത് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്, ഏറ്റവും വലിയ ഡ്രീമായിരുന്നു കേട്ടോ, ഒരു പുതിയ കാറ് എനിക്ക് ഓടിക്കാനായിട്ട് വാങ്ങാമെന്ന് പറഞ്ഞാൽ. അപ്പം ആ ഒരു സന്തോഷം നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. വീഡിയോ ചെറിയ വീഡിയോ ആണ്, എന്നാലും നിങ്ങൾക്ക് എൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ പങ്കാളികളാകണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തല്ലോ. അപ്പം ഓൾറെഡി നമ്മളെ കയ്യിലൊരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം മാനുവലായിരുന്നു കേട്ടോ. ഞാൻ ഒരു 1.5 വർഷം മുന്നേ തന്നെ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കുവിൻ്റെ കയ്യിലുള്ള വണ്ടി ഓട്ടോമാറ്റിക്കാണ്, അത് ഓടിക്കാൻ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് മുതലേ ഞാൻ പറയായിരുന്നു എനിക്ക് ഓട്ടോമാറ്റിക് മതി വണ്ടി, എന്നാലും എനിക്ക് കുറച്ചും കൂടി ഓടിക്കാനുള്ളൊരു കംഫർട്ടബിൾ ആവുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള വണ്ടി കൊടുത്തിട്ട് നമ്മൾ പുതിയൊരു വണ്ടി എടുക്കാനായിട്ടാണ് കേട്ടോ പോയത്. ഇതിപ്പോൾ മലപ്പുറത്തുള്ള നെക്സൻ്റെ ഷോറൂമിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായിട്ടുണ്ട് ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമാണ്, നമുക്കൊക്കെ ഓടിക്കാൻ ഒരു വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അത് നിങ്ങളായിട്ടും കൂടി ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് അതിലും കൂടുതൽ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഷോറൂമിലൊക്കെ എത്തിയിട്ട് നല്ല അടിപൊളി വണ്ടികളാണ് കേട്ടോ, മാരുതിൻ്റെ സൂപ്പർ വണ്ടികളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ ഷോറൂമിൽ പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ഏകദേശം വൈകുന്നേരം 5 മണിക്കായിരുന്നു കേട്ടോ നമുക്ക് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്ന വണ്ടി. പക്ഷെ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് എത്താനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു, ഒരു മണിക്കൂറൊക്കെ ലേറ്റ് ആയിട്ട് കേട്ടോ നമ്മൾ എത്തിയത്. അതുകൊണ്ട് തന്നെ രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു എന്തോ പിന്നെ രാത്രിയല്ലേ ക്ലിയർ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, മാഷാ അല്ലാ അടിപൊളി ഷോറൂമാണ്. നമുക്ക് രാത്രിയാണോ പകലാണെന്നൊന്നും അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ നമുക്കറിയില്ല കേട്ടോ, കാരണം അത്ര പിന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പം വണ്ടി കണ്ടല്ലോ അല്ലേ, ഇത് നമ്മുടെ നെക്സൻ്റെ ഇഗ്നിസ് ആണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. ചെറിയ വണ്ടിയാണ്. നമ്മൾ കുറേ വണ്ടി നോക്കിയിരുന്നു കേട്ടോ. വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ വണ്ടികൾ നോക്കിയിരുന്നു. പക്ഷേ എനിക്ക് കംഫർട്ടബിൾ ആവണം ഓടിക്കാൻ, കാരണം ഞാൻ അധികം ഹൈറ്റ് ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചില വണ്ടികളൊക്കെ എനിക്ക് കാല് എത്താത്ത പോലെ എനിക്ക് തോന്നും. അപ്പം പിന്നെ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വണ്ടി ചെറിയ വണ്ടിയാണ്, ലേഡീസിനൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മാഷാ അല്ലാ നമ്മൾ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാം കേട്ടോ, കാക്കോ കേട്ടോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.